ഒടുവിൽ പടിയിറങ്ങാനുറച്ച് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവസാനം തോൽവി സമ്മതിച്ചിരിക്കുകയാണ് ട്രംപ്. നിയുക്ത പ്രസിഡന്റായ ജോ ബൈഡന് അധികാരം കൈമാറാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വൈറ്റ് ഹൌസിന് ട്രംപ് നിർദ്ദേശം നൽകി. അധികാര കൈമാറ്റത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ ജനറൽ സർവീസസ് അഡ്മിനിസ്ട്രേഷന് നിർദ്ദേശം നൽകിയതായി ട്രംപ് ട്വീറ്റ് ചെയ്തു. തുടർ പ്രവർത്തനങ്ങൾക്കായി ബൈഡന്റെ ഓഫീസിന് $63 ലക്ഷം ട്രംപ് അനുവദിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനും വാക്പോരുകൾക്കും ഒടുവിലാണ് ട്രംപ് വൈറ്റ് ഹൌസിൽ നിന്നും പുറത്തു പോകുന്നത്. തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നുവെന്ന് തുടർച്ചയായി ആരോപിച്ച് പരാജയം അനുവദിക്കാൻ തയ്യാറാകാതിരുന്ന ട്രംപ് അപ്രതീക്ഷിതമായിട്ടാണ് വൈറ്റ് ഹൌസിന്റെ അധികാരം കൈമാറാൻ സന്നദ്ധത അറിയിച്ചത്. ട്രംപിന്റെ തീരുമാനത്തെ ബൈഡൻ ക്യാമ്പ് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ബൈഡന് അധികാരം കൈമാറാൻ പ്രാരംഭ നടപടികൾ ആരംഭിക്കുമെന്ന ജനറൽ സർവീസസ് അഡ്മിനിസ്ട്രേഷൻ തലവൻ എമിലി മുഫി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന. നേരത്തെ രാഷ്ട്രീയ സമ്മർദ്ദത്താൽ ബൈഡന് അധികാര കൈമാറ്റത്തിനുള്ള ഫണ്ട് അനുവദിക്കാത്തതിന്റെ പേരിൽ എമിലി മുർഫി കടുത്ത വിമർശനങ്ങൾ നേരിട്ടിരുന്നു. വൻ ഭൂരിപക്ഷത്തോടെ അമേരിക്കയുടെ 46-ാം പ്രസിഡന്റായി ജോ ബൈഡൻ വൈറ്റ് ഹൌസിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത് ലോകം മുഴുവൻ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്.